ഹായ് ഫ്രണ്ട്സ്, ആർസിവളുടെ ഗ്യാരേജിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു ടോയ് അടിപൊളിയൊരു സൂപ്പർ ബൈക്കാണ്. അപ്പോൾ നമുക്ക് ആ വണ്ടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക് കേട്ടോ. നല്ല അടിപൊളിയൊരു ഡിസൈനിലാണ് ഈ ബൈക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സൂപ്പർ ബൈക്കിൻ്റെ അതേ ഡിസൈനാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു റൈഡറൊക്കെ ഇരിപ്പുണ്ട് വണ്ടികളെ പുറത്ത്. ഇതാണ് ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. ഈ വീലൊക്കെ ലെഫ്റ്റ് റൈറ്റിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് വീലാണ്. ഇതിൻ്റെ അലോയ് വീലൊക്കെ നല്ല അടിപൊളിയൊരു ഡിസൈനിലാണ് ഇതിൻ്റെ അലോയ് വീലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ടയറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഇത്തിരി കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റബ്ബറാണ് ഇതിൻ്റെ ടയർ വരുന്നത്. ബാക്കിൽ നല്ല അടിപൊളി വീതിയോട് കൂടിയുള്ളൊരു അലോയ് വീലിൻ്റെ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് ലെഫ്റ്റ് റൈറ്റ് വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഈ മനുഷ്യൻ അങ്ങോട്ട് ഇങ്ങനെ ചരിയും. ഇതിവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് നിലത്ത് മുട്ടിയിട്ടാണ് ഇങ്ങനെ കിടന്ന് വർക്ക് ചെയ്യണം. ഈ സംഭവം നല്ല അടിപൊളിയൊരു സെറ്റപ്പാണല്ലോ ബൈക്കിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓടിക്കണമെങ്കിൽ ഇത്തിരി ബാലൻസ് വേണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയായിരുന്നു. സംഭവം ഇത്തിരി സീനാണ് വണ്ടി ഓടിക്കാനായിട്ട്. നല്ല അടിപൊളി ലുക്കാണ്. അതേപോലെ ഫ്രണ്ട് രണ്ട് ഹെഡ്ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ഹെഡ്ലൈറ്റുകളാണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഫ്രണ്ടിൽ ഒരു ബ്ലാക്ക് അതേപോലെ ഗ്രീൻ ഒരു ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീനിൻ്റെ ഒരു ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ലുക്കാണ് കേട്ടോ വണ്ടി കാണാനുള്ളത്. ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ് വരുന്നത്. ഈ വീലുമായിട്ട് വരുന്ന ഇതിനകത്ത് രണ്ട് മൂന്ന് ടീത്തുകളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഗിയർ ബോക്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതാണ് ഇതിൻ്റെ ബാറ്ററി ട്രേ വരുന്നത്. ഒരു 3.7 ബാറ്ററി ആണല്ലോ നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിന് ശരിക്കും വരുന്നത് 4.8 ബാറ്ററിയാണ്. അപ്പോൾ ആ ബാറ്ററി ഞാൻ മാറ്റിയിട്ട് 3.7 ലിപ്പോ ബാറ്ററിയാണ് ഇതിന് യൂസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഇത്തിരി ബാലൻസ് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ആകെ ഇത്തിരി ഇടങ്ങേറായിരുന്നു. അപ്പോൾ നല്ല സ്ഥലങ്ങളും കാര്യങ്ങളും വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ തട്ടും പുറത്തൊന്ന് ഓടിച്ച് നോക്കാം വണ്ടി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ റണ്ണിങ് വീഡിയോ ഒന്ന് കാണാം. നമ്മൾ വണ്ടി ഓണായിട്ടുണ്ട്. ലൈറ്റൊക്കെ വർക്ക് ചെയ്യണ്ട് ഇതിനകത്ത്. അടിപൊളി. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണ്. ഓ, ആള് പോയി ഇടിച്ചിട്ടുണ്ട്. അയാൾ തോന്നുന്ന രീതിയിലാണ് വണ്ടിയായിട്ട് പോകുന്നത്. ഓടിക്കാണെങ്കിൽ ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും ഇടിക്കാൻ. സ്ലോ ആ സെറ്റപ്പിലാണ് ഓടിക്കണെങ്കിൽ നല്ല ബാലൻസ് നോക്കുമ്പോ. ഇടി മാത്രം മെച്ചോ സ്ഥലം പോകുന്നു. ഓടിക്കാൻ പഠിച്ചട്ടാ. സംഭവം സൂപ്പറ. ഓ, ആക്സിഡന്റ് ആയി വണ്ടി പറഞ്ഞു.
വണ്ടി ഓടിക്കുന്നതാ. വണ്ടിയെ പോടും നല്ല ആക്സിഡന്റ് വണ്ടി. അത് ഏത് ഓടുമ്പോ വണ്ടി നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി വേണ്ടി ഭയങ്കര അത്രയാട് ഭയങ്കര വണ്ടി നല്ല സൂപ്പർ ബാലൻസ് വണ്ടി കൊടുക്കാനാണ് ഒരു പ്രാവശ്യം കൂടി ഇവനൊന്ന് ഓടിച്ചു നോക്കണ്ട ഒരു സെറ്റപ്പ് എങ്ങനെ ഇപ്പൊ താഴ്ത്ത് തട്ടേന്ന് താഴ്ത്തു കൊണ്ട് ഇപ്പൊ കൊണ്ടുവന്നുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത്ര മേളയും താഴ്ത്തു വീണ്ട് അത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി ഓടിച്ചു നോക്കാം.
തലയും കുത്തിയാ പറഞ്ഞു വീണത്. ആ പോട്ടെ. ചെറിയൊരു സംഭവം ഉണ്ട്, അതാണ് തിരിയാനായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിന് ആ പോട്ടെ. ഈ സംഭവം ഓടിക്കണമെങ്കിൽ നല്ല ബാലൻസും കാര്യങ്ങളൊക്കെ വേണം. എന്നാലും ഈ സാധനം ഓടിക്കാൻ പറ്റുള്ളൂ. ഇത്രയും സ്പേസ് പോരെ, ഇത്ര കൂടി അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം നല്ല അടിപൊളിയായിട്ട് ഓടിക്കാം. അപ്പോൾ നമുക്കൊരു നെക്സ്റ്റ് RC യുടെ വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.